ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് നല്ലൊരു കോളിഫ്ലവർ ബജ്ജി ഉണ്ടാക്കാം. അതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 കപ്പ് കോൺഫ്ലോർ, 2 ടേബിൾ സ്പൂൺ മൈദ, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അത്യാവശ്യം കട്ടിയിൽ ഇത് കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മാവിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞളും ഇട്ട് കഴുകി വൃത്തിയാക്കിയ കോളിഫ്ലവർ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മാവ് എല്ലായിടത്തും ആവുന്നത് പോലെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ചൂടായ എണ്ണയിലിട്ട് ഉള്ള് വേവുന്നത് വരെ തീ കുറച്ച് വെച്ച് വറുത്തെടുക്കുക. തീ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ മാവിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരിയും, ഉള്ളതല്ല. അതുകൊണ്ട് എപ്പോഴും സ്ലോ ടു മീഡിയത്തിൻ്റെ ഉള്ളിലിട്ടിട്ട് വേണം വറുത്ത് കോരിയെടുക്കാൻ. ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ബജ്ജി റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം കമൻറ്റ് ചെയ്യണം.